Next, compound epithelium. Compound epithelium is made of more than one layer of cells and thus has a limited role in secretion and absorption. ഒന്നിലധികം കോശനിരകളാൽ നിർമ്മിച്ചിട്ടുള്ളതാണ് സങ്കീർണ ആവരണ കല. അതായത് സിമ്പിൾ എപ്പിത്തീലിയത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മൾട്ടി ലെയർ ഓഫ് സെല്ലുകൾ ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രവണത്തിലും ആഗിരണത്തിലും ഇവയ്ക്ക് വളരെ പരിമിതമായ പങ്ക് മാത്രമേ ഉള്ളൂ. ഊഹിക്കാലോ, ഒരുപാട് ലെയേഴ്സ് ഉണ്ടാകുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. Their main function is to provide protection against chemical and mechanical stresses. ഇവയുടെ പ്രധാന ജോലി എന്താണെന്ന് വെച്ചാൽ രാസഭൗതിക ആഘാതങ്ങളിൽ നിന്ന് മറ്റ് ടിഷ്യൂസിന് സംരക്ഷണം നൽകുക. അപ്പോൾ എവിടെയൊക്കെയായിരിക്കും മെയിനായിട്ട് കാണുക? They cover the dry surface of the skin, the moist surface of buccal cavity, pharynx, inner lining of ducts of salivary glands and of pancreatic ducts. നമ്മുടെ സ്കിന്നിൻ്റെ ഡ്രൈ സർഫസ്, അതായത് നമ്മുടെ പുറം സ്കിൻ, അതുപോലെ തന്നെ ബക്കൽ കാവിറ്റിയിൽ നമ്മൾ കാണുന്ന ആ മോയിസ്റ്റ് സർഫസ്, അതുപോലെ ഫാരിങ്സ്, ഫുഡ് നമ്മുടെ ബക്കൽ കാവിറ്റിയിൽ നിന്ന് പാസ് ചെയ്യുന്ന ആ സംഭവം, മലയാളത്തിൽ ഗ്രസനി എന്ന് പറയും. അതുപോലെ ഉമിനീർ ഗ്രന്ഥികളുടെ അകത്തെ പാളി, അതുപോലെ തന്നെ ആഗ്നേയ ഗ്രന്ഥി നളികകൾ, ഇവിടെയൊക്കെയാണ് കാണുന്നത്. ഇവിടെ ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ നേരത്തെ ഡക്ട്സ് ഓഫ് ഗ്ലാൻഡ്സ്, അവിടെ കാണുന്ന സിമ്പിൾ എപ്പിത്തീലിയത്തെക്കുറിച്ച് പഠിച്ചു. തെറ്റിപ്പോവരുത്. പാൻക്രിയാറ്റിക് ഡക്റ്റിലും അതുപോലെ തന്നെ ഇന്നർ ലൈനിങ് ഓഫ് ഡക്ട്സ് ഓഫ് സലൈവറി ഗ്ലാൻഡ്സ്, ഇവിടെ രണ്ട് സ്ഥലത്തും കോമ്പൗണ്ട് എപ്പിത്തീലിയമാണ് കാണുന്നത്. ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. All cells in epithelium are held together with little intercellular material. ഈ ആവരണ കലയിലെ കോശങ്ങൾക്കിടയിൽ ഇന്റർസെല്ലുലാർ മെറ്റീരിയൽ, അതായത് കോശാന്തര പദാർത്ഥം കാണപ്പെടുന്നില്ല. In nearly all animal tissues, specialized junctions provide both structural and functional links between each individual cells. നമുക്കറിയാം, ഓരോ സെല്ലുകൾ തമ്മിലും കമ്മ്യൂണിക്കേഷൻ ഉണ്ടായാൽ മാത്രമേ, അല്ലെങ്കിൽ ബന്ധമുണ്ടായാൽ മാത്രമേ അവർക്ക് ഒന്നിച്ച് ആ ഒരു പ്രത്യേക ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് സ്പെഷ്യലൈസ്ഡ് ജംഗ്ഷൻസ് ഉള്ളത്, അതായത് സന്ധികളുള്ളത്. 3 types of cell junctions are found in the epithelium and other tissues. 3 തരം കോശസന്ധികൾ അഥവാ സെൽ ജംഗ്ഷൻസ് ആണ് ആവരണ കലകളിലും മറ്റ് കലകളിലും കാണപ്പെടുന്നത്. These are called as tight, adhering and gap junctions. അവ ഏതൊക്കെയാ? ദൃഢസന്ധികൾ, അതുപോലെ തന്നെ ആശ്രിത സന്ധികൾ, രന്ധ്രസന്ധികൾ. Tight junctions help to stop substances from leaking across a tissue. ദൃഢസന്ധികൾ ഈ ടിഷ്യൂകൾക്ക് കുറുകെ പദാർത്ഥങ്ങൾ ഒലിച്ചു പോകുന്നത് തടയുന്നു, അതായത് ലീക്കിംഗ് ഉണ്ടാവില്ല. Adhering junctions perform cementing to keep neighboring cells together. ആശ്രിത സന്ധികൾ എന്താ ചെയ്യുക? സിമൻ്റ് എന്താണോ ചെയ്യണത് അത് ആലോചിച്ചാൽ മതി. അടുത്തടുത്ത കോശങ്ങളെ ചേർത്ത് നിർത്താൻ സഹായിക്കുന്നു. Gap junctions facilitate the cells to communicate with each other by connecting the cytoplasm of adjoining cells for rapid transfer of ions, small molecules and sometimes big molecules. അപ്പോൾ ഗ്യാപ്പ് ജംഗ്ഷൻസ് എന്തായിരിക്കും? ഇവനാണ് താരം. നമ്മുടെ സെല്ലുകൾക്കിടയിൽ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത്, കോശാന്തര വിനിമയത്തിന് സഹായിക്കുന്നു. ഇതിനായിട്ട് അടുത്തടുത്തുള്ള സൈറ്റോപ്ലാസംകൾ അഥവാ കോശദ്രവ്യങ്ങൾ തമ്മിൽ യോജിപ്പിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യുക? അയോണുകൾ, അതുപോലെ തന്നെ ചെറുതും വലുതുമായ മറ്റു തന്മാത്രകൾ എന്നിവയുടെ ആ കൈമാറ്റം വേഗത്തിലാക്കുകയും ചെയ്യുന്നു. ഈ ഭാഗത്ത് നോട്ട്സായിട്ട് വേറെ ഇടേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. കോമ്പൗണ്ട് എപ്പിത്തീലിയത്തിൽ അതിൻ്റെ ഫങ്ഷൻ എന്താണെന്നുള്ളതും എവിടെയാണ് കാണുക എന്നുള്ളതും ആ പ്രോപ്പർട്ടീസും നോക്കി വെച്ചാൽ മതി. അതുപോലെ ജംഗ്ഷൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് എൻട്രൻസിനൊക്കെ ചോദിക്കുക. കൂടുതലും അതിൻ്റെ ആ ജംഗ്ഷൻ്റെ പ്രോപ്പർട്ടി എഴുതിയിട്ട് അത് ഏത് ജംഗ്ഷനാണ് എന്നാണ് ചോദിക്കുക. അതപ്പോൾ ടെക്സ്റ്റിലുള്ളത് അതുപോലെ തന്നെ പഠിച്ചാൽ മതി.